കാർത്തിക നക്ഷത്രം 2026 ഫെബ്രുവരിയിലെ മാസഫലം. ജോലിയിൽ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. അശ്രദ്ധ കാണിച്ചാൽ ശിക്ഷാ നടപടികളോ മേലുദ്യോഗസ്ഥരിൽ നിന്നും മെമ്മോയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങളും നേതൃസ്ഥാനങ്ങളും തേടിയെത്തിയേക്കാം. അപ്രതീക്ഷിതമായ സ്ഥലമാറ്റത്തിനും സാധ്യതയുണ്ട്. സാമ്പത്തികം. ഫെബ്രുവരി മാസം സാമ്പത്തികമായി ഗുണകരമാണെങ്കിലും കൃത്യമായ ആസൂത്രണം ആവശ്യമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് തുടക്കത്തിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യം. ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ സാധിക്കുമെങ്കിലും അമിതമായ ചിന്തകൾ മാനസിക സമാധാനം നശിപ്പിക്കാതെ നോക്കണം. കൃത്യമായ ഭക്ഷണരീതിയും യോഗയും ശീലിക്കുന്നത് നന്നായിരിക്കും. കുടുംബജീവിതത്തിലും പ്രണയബന്ധങ്ങളിലും സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും. എന്നിരുന്നാലും സംസാരത്തിൽ നിയന്ത്രണവും ക്ഷമയും പാലിക്കുന്നത് തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും.